പറവൂർ നഗരസഭയ്ക്ക് മുന്നിൽ ട്രൈബൽ അയൽക്കൂട്ടം അംഗങ്ങളുടെ അനിശ്ചിതകാല സമരം. പറവൂർ നഗരസഭ 20-ാം വാർഡിലെ ഗോകുലം ട്രൈബൽ അയൽക്കൂട്ടം അംഗങ്ങളാണ് നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധവുമായി അണിനിരന്നത്. ട്രൈബൽ അയൽക്കൂട്ടത്തോട് CDS ജില്ലാ മിഷനും അനീതിയും അവഗണനയുമാണ് പുലർത്തുന്നതെന്ന് ട്രൈബൽ അയൽക്കൂട്ടം അംഗങ്ങളുടെ ആരോപണം. പറവൂർ നഗരസഭയിലെ 20-ാം വാർഡിലെ ഗോകുലം ട്രൈബൽ അയൽക്കൂട്ടം പറവൂർ നഗരസഭയ്ക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ട്രൈബൽ അയൽക്കൂട്ടത്തോട് അനീതിയും അവഗണനയുമാണ് CDSഉം ജില്ലാ മിഷനും കാണിക്കുന്നതെന്ന് ട്രൈബൽ അയൽക്കൂട്ടം അംഗങ്ങൾ ആരോപിച്ചു. ട്രൈബൽ അയൽക്കൂട്ടമായ ഗോകുലം അയൽക്കൂട്ടത്തിൽ നിന്നും പഞ്ചായത്ത് തലത്തിൽ താമസിക്കുന്ന അംഗങ്ങളെ മാറ്റിയാൽ മാത്രമേ കുടുംബശ്രീക്ക് നൽകുന്ന ഫണ്ട് തരികയുള്ളൂവെന്നും അല്ലാത്ത പക്ഷം ഫണ്ട് തരില്ലെന്നും പറവൂർ CDS പറഞ്ഞുവെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇതേ വാർഡിൽ ജനനി, പ്രിയദർശിനി എന്ന അയൽക്കൂട്ടത്തിൽ പഞ്ചായത്തിൽ താമസിക്കുന്ന അംഗങ്ങളെ മാറ്റാതെ തന്നെ എല്ലാ ഫണ്ടും ഈ അയൽക്കൂട്ടങ്ങൾക്ക് കൊടുത്തുവെന്നാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവരെ മാറ്റാൻ ഗോകുലം ട്രൈബൽ അയൽക്കൂട്ടം അംഗങ്ങൾ CDSലും ജില്ലാ മിഷനിലും സ്റ്റേറ്റ് മിഷനിലും അറിയിക്കുകയും പല രാഷ്ട്രീയ നേതാക്കളെയും കാണുകയും ചെയ്തു. എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങള് ഇവരെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിട്ട് ആരും തന്നെ മുനിസിപ്പാലിറ്റി അധികൃതരോ ജില്ലാ മിഷനോ ഒന്നും കൈക്കൊള്ളുന്നില്ല. ഇവർക്ക് മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റത്തുള്ളൂ. കാരണം വേറെ ആർക്കും ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നില്ലേ CDC ഇടപെട്ട് മുൻകൈ എടുത്ത് ഇതിനകത്ത് നിന്ന് ഈ 4 വ്യക്തികളെ മാറ്റണം. അല്ലെങ്കിൽ ഞങ്ങൾ അവർ പറഞ്ഞ നിമിഷം കൊണ്ട് നമ്മൾ അവരെ മാറ്റിയതാണ്. ഇവർ മാറാൻ തയ്യാറാണെങ്കിൽ തന്നെ ഇവരെ അയൽക്കൂട്ടത്തിലെ അംഗങ്ങൾ ഇവരെ പ്രഷർ ചെയ്ത് പിടിച്ചു നിർത്തേണ്. ഈ CDS മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സണൊക്കെ വന്ന് മീറ്റിംഗ് നടത്തി കഴിഞ്ഞപ്പോൾ ഇവർ സ്വയമായിട്ട് മാറാമെന്ന് പറഞ്ഞ 2 വ്യക്തികളാണ് ഈ മഞ്ജും സിൻഷയും. അത് കഴിഞ്ഞ് 1 ആഴ്ച കഴിഞ്ഞിട്ട് നടപടി ഇല്ലാതായപ്പോൾ ഞങ്ങൾ വീണ്ടും ചെന്ന് കാര്യങ്ങൾ സംസാരിച്ച്. അപ്പോൾ അവർ മാറാമെന്ന് പറഞ്ഞ വ്യക്തികൾ വരെ മാറണേ. ഇവർക്ക് ലിങ്കേജൊന്നും ഇവർക്കില്ല. പക്ഷേ ഈ ജനനി അയൽക്കൂട്ടക്കാർ പറയണത് ലിങ്കേജ് കൊടുത്തിട്ടുണ്ടെന്നാണ്. ബാങ്കിൽ നിന്ന് ഇവർ ലിങ്കേജ് എടുത്തിട്ടില്ല. ഇവർക്ക് കൈവായ്പയാണ് കൊടുത്തേക്കണം 50,000 രൂപ. പിന്നെ ആന്തരിക വായ്പ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ സിൻഷക്കോ മഞ്ജുവിനോ ഇല്ല. അപ്പം ഇവര് പഞ്ചായത്തിൻ്റെ അനുകൂലങ്ങൾ മേടിക്കണ, മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നിന്ന് എല്ലാ അനുകൂലങ്ങളും കൈപ്പറ്റണം, അതെങ്ങനെ ശരിയാ? കുടുംബശ്രീ ബൈലോ ST അയൽക്കൂട്ടത്തിന് മാത്രം ബാധകമാണെങ്കിൽ വാർഡിലെ ജനനി, പ്രിയദർശിനി എന്നീ അയൽക്കൂട്ടങ്ങൾക്ക് തങ്ങളെ ബാധിക്കുന്ന ബൈലോ ബാധകമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഈ വിഷയത്തിൽ നടപടി കൈക്കൊള്ളുന്നതുവരെ പറവൂർ നഗരസഭയിൽ അനിശ്ചിതകാല സമരം ചെയ്യാനാണ് തീരുമാനമെന്നും ഗോകുലം ട്രൈബൽ അയൽക്കൂട്ടം അംഗങ്ങൾ അറിയിച്ചു. പഞ്ചായത്തിൽ പോയി അവിടത്തെ സാറിനെ കണ്ട് അവിടുന്ന് മൂടുകൂട്ടത്തിന്റെ മിനുസും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് മുനിസിപ്പാലിറ്റിയിൽ ഹാജരാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പോയി ആരും ഒരു എൻക്വയറി നടത്താൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പഞ്ചായത്തിൽ സിൻഷയും മഞ്ജു താമസിക്കുന്നിടത്ത് പോയി നേരിട്ട് മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ അന്വേഷിച്ച് അറിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ കൂടുതൽ എന്തെന്നാണ് ഇനി തെളിവാണ് കിട്ടേണ്ടത് ഈ ജില്ലാ മിഷന്? ഈ പഞ്ചായത്തിൽ താമസിച്ചിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ കൈയവകാശ സർട്ടിഫിക്കറ്റ് അപേക്ഷ വെച്ചു. അത് ഞങ്ങൾ ആ സ്പോട്ടിൽ കണ്ട അത് ഞങ്ങൾ തടഞ്ഞു. അങ്ങനെയുള്ള പഞ്ചായത്തിലെ അനുകൂലങ്ങളും മുനിസിപ്പാലിറ്റി അനുകൂലവും എല്ലാ അനുകൂലവും ഒരുമിച്ച് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലുണ്ടായ മെമ്പർമാരെ മാറ്റി നിർത്തി. അത് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇതേവരെ ഒരു മറുപടി ജില്ലാ മിഷനിലോ സ്റ്റേറ്റ് മിഷനിലോ അല്ലോ മറ്റുള്ള പാർട്ടി ഇടപെടലെല്ലാം സ്ഥലത്തും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരിൽ നിന്ന് യാതൊരു ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾ ട്രൈബൽ അയൽക്കൂട്ടം ആയതുകൊണ്ട് ഞങ്ങൾ ഇതൊന്ന് മനഃപൂർവ്വം മാറ്റി നിർത്തുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. മെട്രോ 7 ന്യൂസ് പറവൂർ. BCOMന്റെ എല്ലാ കോഴ്സുകളും കൂടാതെ CA കോച്ചിംഗ്, ടാലി ആൻഡ് GST ട്രെയിനിംഗ് ക്ലാസും ഇവിടെ നടത്തുന്നു. സെന്റ് മേരീസ് കോളേജ് ഓഫ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസ്.